Hello friends, welcome back to the world of English literature. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാസ്റ്റോ ബാഷോയുടെ ഇൻ ദ ട്വൈലൈറ്റ് റെയിൻ എന്ന പോയത്തിൻ്റെ സമ്മറിയാണ്. 1644 മാസ്റ്റോ ബാഷോ ജനിക്കുന്നത്. അദ്ദേഹം ഫേമസ് ആയിട്ടുള്ള ഒരു പോയറ്റാണ്, അതുപോലെ തന്നെ ടീച്ചറും കൂടിയാണ്. 16th സെഞ്ച്വറിയിൽ ജപ്പാനിൽ കൂടുതൽ പ്രചാരത്തിലിരുന്ന പോയട്രിക് ഫോം ആയിട്ടുള്ള ഹൈക്കൂവിലേക്ക് കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഓതർ. ഒരു ഹൈക്കു 3 വരികളായിട്ടാണ് സാധാരണയായിട്ട് എഴുതാറുള്ളത്. 1696 മാസ്റ്റോ ബാഷോ മരണപ്പെടുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ സമ്മറിയിലോട്ട് പോകാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാച്ചറിനെയും അത് ഹ്യൂമൻ മൈൻഡിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുമാണ് ഈ ഒരു ഇൻ ദ ട്വൈലൈറ്റ് റെയിൻ എന്ന ഈ ഒരു ഹൈക്കൂവിൽ പറയുന്നത്. In the twilight rain, these brilliant hued hibiscus, a lovely sunset. ഇത്രയും മാത്രമാണ് ഈ ഒരു പോയത്തിൻ്റെ ലൈൻസ് വരുന്നത്. വെറും 3 ലൈൻസിലാണിത് വരുന്നത്. നാച്ചറിൻ്റെ പ്രസൻസിൽ നിൽക്കുമ്പോൾ കവി നല്ല ഹാപ്പിയാണ്. അത് അദ്ദേഹം എക്സ്പ്രസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിന് തോന്നുന്നത് ബ്രൈറ്റ്ലി കളേർഡ് ആയിട്ടുള്ള ഹിബിസ്കസ്, അതായത് ചെമ്പരത്തി, അദ്ദേഹത്തിലേക്ക് അതിൻ്റെ ആ ഒരു ഷൈനിങ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രകാശം അദ്ദേഹത്തിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് തോന്നുന്നത്. ആ ഒരു ഹിബിസ്കസിൻ്റെ ബ്രൈറ്റ്നെസ്സും അതിൻ്റെ ഉന്മേഷവും ഒക്കെ കവിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബ്രൈറ്റ് കളറിലുള്ള ഹിബിസ്കസ് നമുക്ക് ഒരു ഇൻസ്പയറിങ് സൈറ്റ് തന്നെയാണ്. ആ ഒരു ബ്രൈറ്റ് കവിയിലും എന്ത് ചെയ്യാണ്, തുടിപ്പുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നേച്ചറിൻ്റെ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണെങ്കിലും അതൊക്കെ കൂടിച്ചേരുമ്പോൾ ഒരു യൂണിറ്റിയാണ് ഉണ്ടാകുന്നത്. ഈ ഒരു നേച്ചറിൻ്റെ ഈ ഒരു യൂണിറ്റി മനുഷ്യൻ്റെ മനസ്സിനെ ശാന്തമാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പോയത്തിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് നാച്ചുറൽ ഒബ്സർവേഷൻസ് ആണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ഹൈക്കൂവിൻ്റെ വളരെ ചുരുങ്ങിയ ഒരു സമ്മറി. കൂടുതൽ പോയിന്റ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ടെക്സ്റ്റ് വായിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.